നമസ്കാരം. അഗാരിക്കസ് മലയാളത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസത്തെ കലണ്ടർ വന്നിട്ടുണ്ട്. അതിൽ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിനേഷന്റെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. 16/12/2023 ശനിയാഴ്ചയാണ് എക്സാമിനേഷൻ. കൺഫർമേഷൻ 22-ാം തീയതി മുതൽ നമുക്ക് കൊടുത്തു തുടങ്ങാം. അഡ്മിഷൻ ടിക്കറ്റ് 2-ാം തീയതി ഡിസംബർ മുതൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കും. 1 മണിക്കൂർ 30 മിനിറ്റുമായിരിക്കും എക്സാമിനുള്ളത്. ഇനി ഈ എക്സാമിന്റെ സിലബസ് എന്താണെന്ന് നമുക്ക് നോക്കാം. 6 ഭാഗങ്ങളായിട്ടാണ് സിലബസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഫിസിക്സിൽ നിന്ന് 20 മാർക്കിനുള്ള ചോദ്യങ്ങൾ വരും. ഫണ്ടമെന്റൽ ഫോഴ്സ് ഇൻ നേച്ചർ, യൂണിറ്റ് ആൻഡ് മെഷർമെന്റ്സ്, മോഷൻ അലോങ് എ സ്ട്രേറ്റ് ലൈൻ, മോഷൻ ഇൻ എ പ്ലെയിൻ, ലോസ് ഓഫ് മോഷൻ, വർക്ക് എനർജി ആൻഡ് പവർ, മെക്കാനിക്സ് ഓഫ് സോളിഡ്സ്, മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ്, heat and thermodynamics, oscillations, electric charge and fields, electric potential and capacitance, current electricity, magnetic effect of current and magnetism, electromagnetic induction, alternating current and AC generator, ray optics and wave optics, dual nature of matter and radiation, atomic nuclei, semiconductors. ഇനി കെമിസ്ട്രി സിലബസ് ആണ് നോക്കുന്നത്. കെമിസ്ട്രി സിലബസ് 20 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സ്ട്രക്ചർ ഓഫ് ആറ്റം, കെമിക്കൽ ബോണ്ടിങ് ആൻഡ് മോളിക്കുലർ സ്ട്രക്ചർ, തെർമോഡൈനാമിക്സ്, ഇക്വിലിബ്രിയം, ഓർഗാനിക് കെമിസ്ട്രി, സം ബേസിക് പ്രിൻസിപ്പിൾസ് ആൻഡ് ടെക്നിക്സ്, സൊല്യൂഷൻസ്, കെമിക്കൽ കൈനറ്റിക്സ്, ആൽക്കഹോൾസ് ആൻഡ് ഫീനോൾസ്, aldehyde, ketones and carboxylic acid, biomolecules. ഇതൊക്കെയാണ് കെമിസ്ട്രി പോർഷൻ. ബോട്ടണി പോർഷൻ നിന്ന് 10 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. റീപ്രൊഡക്ഷൻ, ബയോടെക്നോളജി ആൻഡ് ഇറ്റ്സ് അപ്ലിക്കേഷൻ, ഇക്കോളജി ആൻഡ് എൻവയോൺമെന്റ്, ഡൈവേഴ്സിറ്റി ഇൻ ലിവിംഗ് വേൾഡ്, സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ പ്ലാന്റ്സ്, സെൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ, പ്ലാന്റ് ഫിസിയോളജി. സുവോളജിയിൽ നിന്ന് 10 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. റീപ്രൊഡക്ഷൻ, ജനറ്റിക്സ് ആൻഡ് ഇവല്യൂഷൻ, ബയോളജി ആൻഡ് ഹ്യൂമൻ വെൽഫെയർ, ഇക്കോളജി ആൻഡ് എൻവയോൺമെന്റ് പ്ലാന്റ്സ്, ഡൈവേഴ്സിറ്റി ഇൻ ലിവിംഗ് വേൾഡ്, സെൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ, ഹ്യൂമൻ ഫിസിയോളജി. അടുത്തതായിട്ട് മാത്സിന്റെ സിലബസ് ആണ്. മാത്തമാറ്റിക്സിൽ നിന്ന് 20 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരും. സെറ്റ്സ്, പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻസ്, ഡിഫറൻഷ്യബിലിറ്റി ആൻഡ് കണ്ടിന്യൂറ്റി, പ്രോബബിലിറ്റി, ബൈനോമിയൽ തിയറം, സീക്വൻസ് ആൻഡ് സീരീസ്, റിലേഷൻ ആൻഡ് ഫങ്ഷൻസ്, മെട്രിക്സ് ആൻഡ് ഡിറ്റർമിനൻസ്. അടുത്തത് ഡയറി സയൻസിന്റെ സിലബസ് ആണ്. 20 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത് വരിക. Dairy development and cooperative system, milk production, milk processing and preservation, dairy products technology, quality control and safety in dairy industry. ഇതൊക്കെയാണ് ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ ഡിസംബറിൽ നടക്കാൻ പോകുന്ന എക്സാമിനേഷന്റെ സിലബസ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.